Hi friends, welcome back to Nathoonstips and Taste. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്നാക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. വളരെ ഈസിയായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാം ഞങ്ങളെ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായി വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ സ്നാക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഈ സ്നാക്സ് റെഡിയാക്കാനായി ആദ്യം നമുക്ക് ഒരു 5 സ്പൂൺ പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയും മുട്ടയും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചായി മൈദമാവിട്ട് ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിൽ നമുക്കൊന്ന് നന്നായി കുഴച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്കിതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്തൊന്ന് നന്നായി കുഴച്ചെടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ മാവ് കുഴച്ചൊരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്തൊന്ന് നന്നായി ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. വളരെ കുറച്ച് ഓയിൽ എടുത്താൽ മതി. ഇതുപോലെ എന്നിട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഞാനെല്ലാം ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നന്നായി കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. കട്ടി കുറച്ച് നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. നെയ്യില്ലെങ്കിൽ എണ്ണയാണെങ്കിലും പുരട്ടി കൊടുത്താൽ മതി. കൈ വെച്ച് നന്നായി ഒന്ന് ആ നെയ്യ് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് പറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ കൈ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അതിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൈ വെച്ച് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുന്നത്. എല്ലാം നമുക്കിതുപോലെ പ്രസ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡിയായി വരുന്നുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും യൂസ് ചെയ്യാം.
ഞാനിപ്പോൾ ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം. ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയായി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസിലാണ് നിങ്ങളെ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.